എല്ലാവരുടെയും. ശരിയാണ് ശരിയാ. മാതാജി. ഹരേ കൃഷ്ണ. ശരിയാണ്. അപ്പൊ എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു അല്ലേ? എല്ലാവരും നന്നായി പരീക്ഷ എഴുതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. അതെ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഇനി ചെയ്തോട്ടെ ഗിരിജാതി. ആ ഞാൻ പുറത്താണ് അമ്മായിട്ട് ഹോസ്പിറ്റലാണ് ഓക്കെ ക്ലാസ്സിന്. ഹരേ കൃഷ്ണ. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ നമ്മളിന്ന് ഈശോപനിഷത്താണ് പഠിക്കാൻ പോകുന്നത്. യജുർവേദം അതിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്. അപ്പൊ എന്താണ് ഈ ഉപനിഷത്ത് എന്ന് വെച്ചാല് വേദങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ് ഉപനിഷത്ത്. അപ്പൊ വേദം എന്ന് പറഞ്ഞാൽ ശ്രുതിയാണ് അല്ലെ? ശ്രുതി മാതാവ് എന്നൊക്കെ പറയും. വേദത്തിനെ കേട്ടിട്ടാണ് ജ്ഞാനപ്രാപ്തി ഉണ്ടാവുന്നത്. ദ്വാപര യുഗ അന്ത്യത്തില് വേദത്തിനെ വ്യാസദേവര് ഈ വേദങ്ങളെ 4 ആക്കി തിരിച്ചു. ടോപ്പിക് വൈസ് വ്യസിച്ചു എന്നാ പറയാ. ഇപ്പൊ വിഷയാനുസാരം ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്യുക ആണ് ചെയ്തത്. ഇപ്പൊ നമ്മൾ സ്കൂളിൽ സയൻസ് ബുക്ക് എന്ന് പറയും. അത് ബയോളജി, സുവോളജി, കെമിസ്ട്രി അങ്ങനെ വേർതിരിച്ചിട്ട് ബുക്ക് ഉണ്ട് ഇപ്പോ അല്ലെ? അതേപോലെ ഈ വേദങ്ങള് ഒരൊറ്റ ഇതായിരുന്നു. അത് പിന്നീട് ടോപ്പിക് വൈസ് കാറ്റഗറൈസ് ചെയ്ത് 4 വിഭാഗം ആക്കി മാറ്റി. ഋക്ക്, യജുർ, സാമം, അഥർവം. യജ്ഞക്രിയകളാണ് എല്ലാത്തിലും ഉള്ളത്. പ്രാർത്ഥനയിലൂടെ ദേവോപാസന ചെയ്യേണ്ടത് എങ്ങനെയെന്ന് സംഹിത, ബ്രാഹ്മണങ്ങൾ, ആരണ്യകങ്ങൾ, ഉപനിഷത്ത് എന്ന് 4 ഭാഗങ്ങള് ഓരോ വേദത്തിനുമുണ്ട്. 4 ഭാഗങ്ങള്. ബ്രാഹ്മണം, ആരണ്യകം, സംഹിത, ഉപനിഷത്ത് അങ്ങനെ 4 ഭാഗമുണ്ട് ഓരോ വേദത്തിലും. പിന്നെ ഓരോന്നിലും കർമ്മകാണ്ഡമുണ്ട്, ജ്ഞാനകാണ്ഡമുണ്ട്, ഉപാസനാകാണ്ഡമുണ്ട്. ഇപ്പോ സംഹിത അത് ഭൗതിക സുഖത്തിനായിട്ട് ഉപാസനകൾ പറയും. ബ്രാഹ്മണം എന്ന് പറഞ്ഞാൽ ജ്ഞാനകാണ്ഡമാണ്, അറിവാണ്. ആരണ്യകം എന്ന് പറഞ്ഞാൽ വൈരാഗ്യം, അതായത് ഈ ഭൗതികതയോടൊക്കെയുള്ള വിരക്തി വരണ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ദിവ്യമായിട്ടുള്ള അറിവാണ്, ദിവ്യജ്ഞാനമാണ്. വേദത്തിലെ കഠിനമായിട്ടുള്ള ഭാഗം ഉപനിഷത്ത് തന്നെയാണ്. ബ്രഹ്മവിദ്യ എന്നൊക്കെ പറയും, അതൊക്കെ ഉപനിഷത്താണ്. ആധ്യാത്മിക ജീവിതത്തിന്റെ തുടക്കം ഉണ്ടല്ലോ, അത് ഈ 108 ഉപനിഷത്തുക്കളിൽ കൂടിയാണ് എന്നാ പറയാ. അതില് 108 ഉപനിഷത്തുക്കളുണ്ട്. അതില് 11 പ്രമുഖമായിട്ടുള്ളതുണ്ട്. ഈശോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, പിന്നെ ഭാണ്ഡൂക്യോപനിഷത്ത്, പിന്നെ തൈത്തരീയോപനിഷത്ത്, ഏതരയോപനിഷത്ത്, ചാന്തോക്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്, ശ്വേതാശ്വേതര ഉപനിഷത്ത്. അങ്ങനെ 11 പ്രധാനപ്പെട്ട ഉപനിഷത്തുക്കള്. അപ്പോ നമ്മള് ഇസ്കോൺ അത് ആധ്യാത്മിക സംഘടന പരമ്പരയിലൂടെ വന്നതാണ് അല്ലെ? നമ്മളുടെ ആചാര്യന്മാര് പറഞ്ഞു തരുന്ന പ്രകാരമാണ് നമ്മളിപ്പോ അധ്യയനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ശ്രീല പ്രഭുപാദ് അവതാരിക വേദാനുശാസനങ്ങളെ കുറിച്ചിട്ട് വിപുലം വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. പറയാണ് അതില് ഒരു പ്രഭാഷണം നടത്തിയതാണ് അവതാരികയായിട്ട് ഇവിടെ ചേർത്തിട്ടുള്ളത്. അദ്ദേഹം എവിടെ വെച്ചിട്ടാണ് പ്രഭാഷണം നടത്തിയത്? ഒക്ടോബർ 1969 ഒക്ടോബർ 6 ഇംഗ്ലണ്ടില് ലണ്ടനിലെ കോൺവേ ഹാളില് ശ്രീല പ്രഭുപാദ് നടത്തിയ ഒരു പ്രഭാഷണമാണ് ഇത്. അപ്പൊ അതിൽ പറയാണ്, ധന്യാത്മാക്കളെ, ഇന്നത്തെ വിഷയം വേദാനുശാസനം എന്നതാണ്. എന്താണ് വേദങ്ങൾ? വേദത്തിന്റെ സംസ്കൃത ക്രിയാധാതു പല വിധത്തിൽ വ്യാഖ്യാനിക്കാനാവും. എന്നാൽ അന്തിമമായ ലക്ഷ്യം ഒന്ന് തന്നെ. വേദം എന്നാൽ അറിവ്. വേദം എന്നാൽ എന്താ? അറിവാണ്. നിങ്ങൾക്ക് ലഭിക്കുന്ന ഏത് ജ്ഞാനവും വേദമാണ്. നമുക്ക് ശാസ്ത്രജ്ഞാനമൊക്കെ സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്, ഒക്കെ വേദജ്ഞാനം തന്നെയാ. ബദ്ധാവസ്ഥയിൽ നമ്മുടെ അറിവിന് ന്യൂനതകൾ ഉണ്ടാകാനിടയുണ്ട്. ബദ്ധാത്മാവും മുക്താത്മാവും തമ്മിലുള്ള വ്യത്യാസം ശ്രദ്ധിച്ചാൽ ബദ്ധാത്മാവിന് 4 ന്യൂനതകൾ ഉള്ളതായിട്ട് കാണാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ബദ്ധാത്മാവിന്, പതിതാത്മാക്കൾക്ക് എന്തൊക്കെയാണ് തെറ്റുപറ്റിയ 4 ന്യൂനതകളുണ്ട്.
തെറ്റുപറ്റും, അല്ലെ? മായയ്ക്ക് വശംവദനാവും, ഇന്ദ്രിയ പരിമിതിയുണ്ട്, പിന്നെന്താ, ചതിക്കാനുള്ള പ്രവണതയുണ്ടാവും. അങ്ങനെ 4 ന്യൂനതകളുള്ളവരാണ് ബദ്ധാത്മാക്കളായിട്ട് വരുന്നത്. ഇപ്പൊ ഒന്നാമത്തെ ന്യൂനത തെറ്റുപറ്റും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി മഹാനായ ഒരു വ്യക്തിയായി ഗണിക്കപ്പെട്ടു. പക്ഷെ അദ്ദേഹം പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. തന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ സഹായി താക്കീത് ചെയ്തു, ഗാന്ധിജി അങ്ങ് ഡൽഹി യോഗത്തിന് പോകരുത്, അപകടമുണ്ട് എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം കേട്ടില്ല, പോകാൻ നിർബന്ധം പിടിച്ചു, വധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ തെറ്റുവരുത്തുന്ന നിരവധി മഹാത്മാരുണ്ട്. മഹാത്മാഗാന്ധി, അമേരിക്കൻ പ്രസിഡന്റ് കെന്നഡി എന്നിവരെ പോലുള്ളവർ തെറ്റ് മനുഷ്യ സഹജം, ബ്രഹ്മധാത്മാവിന്റെ 4 ദോഷങ്ങളിൽ എന്നാണ്. അപ്പോൾ തെറ്റെന്നുള്ളത് മനുഷ്യ സഹജാണ്, അല്ലെ? പ്രസിദ്ധരായിട്ടുള്ള മഹാത്മാക്കളായിട്ടുള്ളവർ പോലും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ 4 ദോഷങ്ങളിൽ ഒന്ന് തെറ്റുപറ്റുന്നു. പിന്നെ എന്താണ്? മായയ്ക്ക് വശംവദരാകുന്നു. ഇല്ലാത്തത് ഉണ്ടെന്ന് കരുതുന്നതാണ് മായ. എന്നാൽ ഇല്ലാത്തത് എന്തോ അത് സകലരും ശരീരത്തെ താൻ എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയുന്നു, അല്ലെ? നമ്മൾ നമ്മുടെ പേരാ പറയാ. ആരാ ചോദിച്ചാ പറയും, നമ്മുടെ പേര് പറയും. ഞാന് ഇന്നടത്ത് ഇന്ന വീട്ടിലെ ആളാണ്, ഞാൻ ധനികനാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു ശാരീരികമായ തിരിച്ചറിയൽ മാത്രമാണ്. പക്ഷേ നിങ്ങൾ ഈ ശരീരമല്ല, ഞാൻ ഈ ശരീരമാണ് എന്ന തോന്നലാണ് മായ. നമ്മൾ ആത്മാവാണ്, അല്ലെ? നമ്മൾ ശരീരമോ മനസ്സോ ഒന്നുമല്ല. നമ്മൾ ആത്മാവാണ്, ഭഗവത് അംശമായിട്ടുള്ള ആത്മാവാണ്. അപ്പൊ ഞാൻ ശരീരമാണ് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാ? മായ കാരണത്താലാണ്. അപ്പൊ ഈശോപനിഷത്ത് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നതാണ്. ഭഗവാൻ വ്യക്തിയാണ് എന്ന് എല്ലാ ഉപനിഷത്തുകളിലും പറയുന്നുണ്ട്. എന്നാൽ ആ വ്യക്തി ഭഗവാൻ പ്രഭു ശ്രീകൃഷ്ണനാണ് എന്ന് ഭഗവത്ഗീതയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശ്രീ എന്ന് പറഞ്ഞ ശുഭമായിട്ടുള്ളത് എന്നാണ്. ഈശ് എന്ന് പറഞ്ഞ പരമനിയന്താവാണ് ഈശ്. അപ്പൊ ഉപ പ്ലസ് നീ പ്ലസ് ഷത്, ഉപനിഷത്ത് എന്ന് വെച്ചാൽ അടുത്തത് തീർച്ചയായും പ്രാപ്തി കിട്ടുകയാണ്, ഭഗവത് പ്രാപ്തി കിട്ടാനുള്ളത്. ഭഗവാന്റെ അടുത്തിരുന്നു കൊണ്ട് ഭഗവത് പ്രാപ്തി ലഭ്യമാകുന്നത്, അങ്ങനെയും അർത്ഥമുണ്ട് ഉപനിഷത്തിന്. ഇപ്പൊ ഭൗതികരുടെ 3ാമത്തെ ന്യൂനത എന്താ? ചതിക്കാനുള്ള പ്രവണത. ഓരോരുത്തരും മറ്റുള്ളവരെ ചതിക്കാനുള്ള പ്രവണതയുണ്ട് ഓരോരുത്തർക്കും. വ്യക്തി അങ്ങേയറ്റം മൂഢനാണെങ്കിലും അതിബുദ്ധിമാനെ പോലെ ഭാവിക്കും. മുമ്പ് സൂചിപ്പിച്ചതുപോലെ മായാബാധിതനായി തെറ്റ് ചെയ്യുമ്പോഴും അയാൾ അതിനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. തന്റെ സ്വരൂപം എന്തെന്ന് പോലും അയാൾ അറിയുന്നില്ല. എന്നിട്ടും അയാൾ അതിനെക്കുറിച്ച് പുസ്തകങ്ങൾ രചിക്കും. ഇതാണ് മായാമോഹിതരുടെ രോഗം, വഞ്ചന പ്രവണതയാണിത്, അല്ലെ? മഹാത്മാക്കളെ, ദുരാത്മാക്കളെ നമ്മൾ പഠിച്ചു, അല്ലെ? മഹാത്മാക്കൾ എന്താ ചെയ്യാ? നമ്മൾ ചിന്തിക്കുന്നത് തന്നെ, അല്ലെ? അത് തന്നെ പ്രവർത്തിക്കും. പക്ഷേ ഈ ദുരാത്മാക്കളോ ചിന്തിക്കുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്നായിരിക്കും. അവസാനമായിട്ട് 4ാമത്തെ ന്യൂനത എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണങ്ങളാണ്. നമ്മുടെ കണ്ണുകള് പവർഫുൾ ആണ് എന്ന് നമ്മൾ അഭിമാനിക്കും. എനിക്ക് ഈശ്വരനെ കാണിച്ചു തരാമോ എന്ന് ചിലർ വെല്ലുവിളിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ഈശ്വരനെ കാണാനുള്ള കണ്ണുകളുണ്ടോ? ഇല്ല, അല്ലെ? കണ്ണ് അനുയോജ്യമല്ലെങ്കിൽ കാണാൻ കഴിയില്ല. ഒരു മുറിയിൽ പെട്ടെന്ന് അന്ധകാരം വന്നാൽ സ്വന്തം കൈ പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്ത് ദർശനശേഷിയാണുള്ളത്? അതുകൊണ്ട് അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ജ്ഞാനത്തെ അല്ലെങ്കിൽ വേദത്തെ പരീക്ഷിക്കാൻ നിവൃത്തിയില്ല. അപ്പൊ നമുക്ക് വേദങ്ങളും ഒക്കെ ശരിയായിട്ട് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ബദ്ധാത്മാക്കൾക്ക് 4 ന്യൂനതകളുള്ള കാരണം അത്ര എളുപ്പമല്ല, അല്ലെ? വേദങ്ങളെ യഥാരൂപം അംഗീകരിക്കണം നമ്മൾ ആദ്യം. നിങ്ങൾ വേദങ്ങളെ ഹൈന്ദവം എന്ന് വിളിച്ചേക്കും, എന്നാൽ ഹിന്ദു എന്നതൊരു വിദേശ നാമമാണ്. നാം ഹിന്ദുക്കളല്ല. നമ്മുടെ വ്യക്തിത്വം വർണ്ണാശ്രമമാണ്. വർണ്ണാശ്രമം എന്നത് വേദാനുസാരികളെ കുറിക്കുന്നു. വർണ്ണം, ആശ്രമം എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള 8 വിധത്തിലുള്ള വിഭജനം അംഗീകരിക്കുന്ന മാനവ സാമൂഹ്യ സംഘടനയാണ് അത്. ഇതിനെ വർണ്ണ ആശ്രമ ധർമ്മം എന്ന് പറയും. ഈശ്വര സൃഷ്ടമാവുകയാൽ ഈ വിഭജനം സാർവത്രികമാണ് എന്ന് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. സാമൂഹ്യ വിഭജനം ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നാണ്. ഇപ്പൊ വർണ്ണങ്ങൾ ഏതൊക്കെയാന്ന് ചോദിച്ചാല്
ബ്രാഹ്മണര്, ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് 4 വർണ്ണങ്ങള്. ബ്രാഹ്മണർ ബ്രഹ്മത്തെ അറിയുന്ന ബുദ്ധി കൂർമ്മതയുള്ള ജനവിഭാഗം. ഭരണാധികാരി വർഗം ക്ഷത്രിയര്. ബുദ്ധി കൂർമ്മതയിൽ 2ാം സ്ഥാനത്ത് ആണ് ഈ ജനവിഭാഗം ക്ഷത്രിയര്. തുടർന്ന് വൈശ്യര് എന്ന വാണിജ്യവർഗം. ഇങ്ങനെയുള്ള സ്വാഭാവിക വിഭജനം സാർവത്രികമാണ്. ഇത് വൈദിക തത്വമാണ്, അതുകൊണ്ട് തന്നെ സ്വീകാര്യമാണ്. വൈദിക തത്വങ്ങൾ സത്യപ്രമാണ രീതിയിലുള്ള സത്യമായി അംഗീകരിക്കപ്പെടുന്നു. കാരണം അവിടെ തെറ്റു സംഭവിക്കാൻ ഇടയില്ല. അത് തന്നെ അംഗീകാരം. ഉദാഹരണമായി ഭാരതത്തിൽ ചാണകം വിശുദ്ധ വസ്തുവായി കരുതുന്നു. അതേസമയം ചാണകം ഒരു മൃഗത്തിന്റെ മലമാണ്. ഒരിടത്ത് മലം സ്പർശിച്ചാൽ ഉടൻ കുളിച്ച് ശുദ്ധനാകണമെന്ന് വേദം അനുശാസിക്കുന്നു. എന്നാൽ മറ്റൊരിടത്ത് പശുവിന്റെ മലം പരിശുദ്ധമെന്നും പറയുന്നു. അഴുക്കു പുരണ്ട ഒരു സ്ഥലത്ത് ചാണകം മെഴുകിയാൽ അവിടം ശുദ്ധമായി തീരും എന്നാ പറയാ, അല്ലെ? നമ്മൾ ചാണകവെള്ളമൊക്കെ തളിക്കും മുറ്റമൊക്കെ അടിച്ചിട്ട് ശുദ്ധാവാൻ വേണ്ടി. സാധാരണ ഇന്ദ്രിയ ശക്തി കൊണ്ട് ഇത് പരസ്പര വിരുദ്ധം എന്ന് നമുക്ക് വാദിക്കാം. സാധാരണ ദൃഷ്ടിയിൽ വൈരുദ്ധ്യം തോന്നാമെങ്കിലും ഇത് തെറ്റല്ല, ഒരു വസ്തുതയാണ്. കൊൽക്കത്തയിലെ പ്രഗത്ഭനായ ഒരു ശാസ്ത്രജ്ഞനായ ഡോക്ടർ പശുവിന്റെ ചാണകത്തിൽ എല്ലാ അണുനശീകരണ ഗുണവുമുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ആചാര്യന്മാർക്ക് ലാബറട്ടറി ഒന്നും ഇല്ലാതെ തന്നെ അവരതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെ? പരീക്ഷണ നിരീക്ഷണങ്ങളൊന്നും നടത്താതെ തന്നെ അവർക്കറിയാം ഏതാണ് മികച്ചത്, ഏതാണ് ദോഷമുള്ളത് എന്നൊക്കെ. ഇന്ത്യയിൽ ഒരാൾ മറ്റൊരാളോട് നീ ഇന്നതുപോലെ ചെയ്യണമെന്ന് പറയുന്നുവെന്നിരിക്കട്ടെ, നിങ്ങൾ എന്താണ് അർത്ഥമാക്കുന്നത്? ഇതെന്താ വൈദിക അനുശാസനമാണോ? നിശബ്ദമായി ഞാൻ നിങ്ങളെ അനുസരിക്കണം എന്നത് എന്ന് അയാൾ തിരിച്ചു ചോദിച്ചേക്കാം. വൈദിക അനുശാസനങ്ങൾ സുഗ്രാഹ്യമാക്കാൻ സാധ്യമല്ല. എന്നാൽ എന്തുകൊണ്ടാണ്, എന്തിനായിട്ടാണ് ഈ വൈദിക അനുശാസനങ്ങൾ എന്ന് ശ്രദ്ധാപൂർവം പഠിക്കുകയാണെങ്കിൽ ആത്യന്തികമായി നിങ്ങൾക്ക് മനസ്സിലാകും അവയാണ് ശരിയായത് എന്ന്. വൈദിക അനുശാസനങ്ങൾ അനുസരിച്ച് തന്നെ വേണം ഒരു വ്യക്തി ജീവിക്കേണ്ടത്. മനുഷ്യജ്ഞാനത്തിന്റെ ക്രോഡീകരണമല്ല വേദങ്ങൾ. ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ്, ആധ്യാത്മിക ലോകത്തിൽ നിന്നാണ് വൈദിക ജ്ഞാനം ആവിർഭവിച്ചത്, അല്ലെ? ഭഗവാനിൽ നിന്നാണ് എല്ലാ വേദങ്ങളും വന്നിട്ടുള്ളത്. ഭഗവാനെ അറിയേണ്ടതും വേദങ്ങളിലൂടെയാണ്. ഭഗവത്ഗീത 15:15 നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ വേദങ്ങളുടെ മറ്റൊരു പേരാണ് ശ്രുതി എന്നുള്ളത്. ശ്രുതി എന്ന് പറഞ്ഞാൽ ശ്രവണത്തിൽ കൂടി കൈവന്ന അറിവ്, അതാ അർത്ഥം. ശബ്ദപ്രമാണം പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ അല്ല, ശ്രുതിയെ മാതാവിനെ പോലെയാ ഗണിക്കുക. അമ്മയിൽ നിന്ന് നാം അളവറ്റ ജ്ഞാനം കൈവരിക്കുന്നു, അല്ലെ? കുട്ടിയായിരിക്കുമ്പോ എല്ലാം പഠിക്കണത് അമ്മയുടെ അടുത്തുനിന്നാ. ഉദാഹരണത്തിന് നിങ്ങളുടെ അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ആരെയാണ് ആശ്രയിക്കുക? നിങ്ങളുടെ അമ്മയെ. ഇതാ നിന്റെ അച്ഛൻ എന്ന് അമ്മ പറഞ്ഞാൽ നാം സ്വീകരിച്ചേ പറ്റൂ. സ്വന്തം അച്ഛനാണോ എന്ന് പരീക്ഷണം നടത്താൻ നിവൃത്തിയില്ല. അതുപോലെ സ്വന്തം അനുഭവത്തിനതീതമായ വസ്തുത അറിയണമെങ്കിൽ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള അറിവിന് അതീതമായ കാര്യങ്ങൾ അറിയേണ്ടതുണ്ടെങ്കിൽ, ഇന്ദ്രിയാതീതമായ അറിവ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വേദങ്ങളെ സ്വീകരിക്കേണ്ടി വരും. എല്ലാ തരത്തിലുള്ള അറിവുകളും വേദത്തിലുണ്ട്. അപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിന് പ്രസക്തിയില്ല. പിന്നെ നമ്മള് വൈദിക വിധിയൊക്കെ അനുസരിച്ചാൽ മതി. വേദത്തിൽ എന്താണോ പറഞ്ഞത് അതനുസരിച്ച് ജീവിക്കേ വേണ്ടൂ. അല്ലാണ്ട് പിന്നെ അതിന്റെ മുകളിൽ പരീക്ഷണ നിരീക്ഷണം ഒന്നും നടത്തേണ്ട കാര്യമില്ല. വേദങ്ങൾ അമ്മയായി കണക്കാക്കപ്പെടുന്നു. ബ്രഹ്മാവ് മുത്തച്ഛനാണ്, പിതാമഹനാണ്, അല്ലെ? കാരണം എന്താ? അവിടുന്നാണ് ആദ്യമായിട്ട് വൈദിക ജ്ഞാനം കൈവരിച്ചത്. ലോക ആരംഭത്തിലെ ആദ്യത്തെ ജീവൻ ബ്രഹ്മാവായിരുന്നു. അവിടുന്ന് വൈദിക ജ്ഞാനം കൈവരിച്ച ശേഷം അത് നാരദനും ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും തുടർന്ന് അവ പരമ്പരയായി മറ്റു ശിഷ്യന്മാർക്കും കൈമാറി. ഇത്തരത്തിൽ വൈദിക ജ്ഞാനം ഗുരു ശിഷ്യ പരമ്പരയിലൂടെ കൈമാറി വന്നു. ഭഗവത്ഗീതയിൽ അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. വൈദിക ജ്ഞാനം ഈ രീതിയിൽ തന്നെ മനസ്സിലാക്കപ്പെടണം. പരീക്ഷണങ്ങളിലൂടെ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതേ നിഗമനത്തിലെത്താം. പക്ഷേ സമയലാഭത്തിന് അത് സ്വീകരിക്കുകയാണ് ഉചിതമായിട്ടുള്ളത്. 3 വിധം തെളിവുകളുണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അമ്മ ഇപ്പൊ നമ്മൾക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 3 തരത്തില്: പ്രത്യക്ഷം, അനുമാനം, ശബ്ദം തെളിവുകള്. പ്രത്യക്ഷം എന്ന് പറഞ്ഞാൽ നേരിട്ടുള്ളത്, കണ്ടിട്ട് നമ്മൾ ഗ്രഹിച്ച് മനസ്സിലാക്കണത്.
പ്രത്യക്ഷ തെളിവുകള് അഭികാമ്യമല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ പൂർണ്ണങ്ങളല്ല. ഇപ്പൊ നമ്മൾ ഒരു സൈഡ് കേടുവന്ന ആപ്പിൾ ആണെങ്കിലും കണ്ണാടിയിൽ അതിനെ കാണുമ്പോൾ നല്ല ആപ്പിൾ ആയിട്ട് തോന്നും അല്ലെ? അപ്പൊ കണ്ടിട്ടുള്ള പ്രത്യക്ഷ പ്രമാണവും അത്രയ്ക്ക് വിശ്വസനീയം അല്ല, പൂർണ്ണത ഇല്ലാത്തത് കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക്. നമ്മൾ സൂര്യനെ എല്ലാ ദിവസവും കാണുന്നുണ്ട്, എന്നാലോ ചെറിയൊരു ബിംബം പോലെയാണ് കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ സൂര്യൻ മറ്റ് പല ഗ്രഹങ്ങളെയും അപേക്ഷിച്ച് വളരെ വലിപ്പമുള്ളതാണ്. അപ്പൊ നമ്മുടെ കാഴ്ചക്ക് എന്ത് വിലയാ ഉള്ളത് അല്ലെ? ദൂരെയുള്ളതിനെ നമ്മൾ ചെറുതായിട്ടാ കാണുക. അപ്പൊ നമ്മൾ പുസ്തകം വായിക്കുന്നുണ്ട്, അതുവഴി സൂര്യനെ മനസ്സിലാക്കുന്നുണ്ട്. അതിനാൽ നേരിട്ടുള്ള അനുഭവം പൂർണ്ണമാവുന്നില്ല. പിന്നീട് അനുമാനം, അതെങ്ങനെയാണ്? ഉദാഹരണം ഡാർവിന്റെ സിദ്ധാന്തം തന്നെ, പക്ഷെ അത് ശാസ്ത്രീയമല്ല, അത് അഭിപ്രായം മാത്രമാണ്, അതും പൂർണ്ണമല്ല. ഇപ്പൊ അകലെ പുക കണ്ടു കഴിഞ്ഞാല് നമ്മൾക്ക് മനസ്സിലാക്കാം അവിടെ തീ കത്തുന്നുണ്ടെന്ന്. അനുമാനിക്കുന്നതാ, ഉറപ്പില്ല അല്ലെ? അതുപോലെ ആധികാരികമായ സ്രോതസ്സിൽ നിന്ന് ജ്ഞാനം ലഭിക്കുകയാണെങ്കിലോ അത് പൂർണ്ണമായ ജ്ഞാനായിരിക്കും. സ്റ്റേഷൻ അധികൃതരിൽ നിന്ന് പരിപാടികളെ കുറിച്ചുള്ള സൂചനകൾ കിട്ടില്ല. നിങ്ങൾക്കൊരു പരീക്ഷണത്തിന്റെ ആവശ്യമില്ല, കാരണം അത് ആധികാരിക സ്രോതസ്സിൽ നിന്ന് കിട്ടിയതാണ്. പിന്നെയോ ശബ്ദപ്രമാണം. ശബ്ദം എന്ന് പറഞ്ഞ പ്രാമാണിക ആചാര്യനിൽ നിന്ന് കേട്ടിട്ട് പഠിക്കുന്നതാണ് ശബ്ദപ്രമാണം വഴി ഉള്ളത്. ശ്രുതി എന്നാൽ ശ്രവണത്തിൽ കൂടി മാത്രം ലഭിക്കുന്ന ജ്ഞാനമാണ്. വേദങ്ങൾ ശ്രുതികളാണ്. ഇന്ദ്രിയാതീത ജ്ഞാനം ആർജിക്കുന്നതിനായി വേദ അധികാരമുള്ളവരിൽ നിന്ന് ശ്രവണം നടത്തണം. വേദം പഠിച്ചവരിൽ നിന്ന് വേണം നമ്മൾ വേദം കേട്ട് പഠിക്കാൻ. അതീന്ദ്രിയ ജ്ഞാനം ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് അന്യമാണ്. ശബ്ദപ്രമാണം എന്നുള്ളത് ഭഗവാനെ കുറിച്ചുള്ളതാണെന്നുണ്ടെങ്കിൽ, ആത്മീയമാണ് എന്നുണ്ടെങ്കിൽ അത് ഇന്ദ്രിയാതീതമായതായി ഭൗതികതയിലുള്ള ജ്ഞാനമല്ല എന്ന്. ആധ്യാത്മിക ആകാശം ഉണ്ട്, നമ്മൾ ഗോലോക ചാർട്ടിൽ കണ്ടതാണ്. ആവിഷ്കൃതവും അനാവിഷ്കൃതവുമായ ഭൗതിക പ്രകൃതിക്കപ്പുറം മറ്റൊരു ആധ്യാത്മിക പ്രകൃതിയുണ്ട്. അവിടെ ഗ്രഹങ്ങളും അവയിലെ നിവാസികളും അനശ്വരങ്ങളായി വർത്തിക്കുന്ന ഒരു ആത്മീയ ആകാശം ഉണ്ട് എന്ന് എങ്ങനെ മനസ്സിലാക്കും? ഇത്തരം വിവരങ്ങളൊക്കെ വേദങ്ങളിൽ ലഭ്യമാണ്. പക്ഷേ ഇതെങ്ങനെ പരീക്ഷിക്കും? അത് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വേദങ്ങളുടെ സഹായമാണ് അതിന് നമ്മളെ അനിവാര്യമായിട്ട് നമുക്കുള്ളത്. ഇതാണ് വൈദിക ജ്ഞാനം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിലോ കൃഷ്ണനിൽ നിന്ന് തന്നെ ജ്ഞാനം നമുക്ക് നേരിട്ട് ലഭിക്കുകയാണ് അല്ലെ? ഇപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ വാണിയാ, ഭഗവാൻ പറഞ്ഞു തരുന്നതാ. എല്ലാ ശ്രേണിയിലുള്ള ജനങ്ങളും കൃഷ്ണനെ യഥാർത്ഥ അധികാരിയായിട്ട് കരുതുന്നുണ്ട്. 2 വിഭാഗത്തിൽ അതീന്ദ്രിയവാദികളുണ്ട്. ഇവരിൽ ഒരു വിഭാഗത്തെ മായാവാദികൾ അഥവാ നിരാകാരവാദികൾ എന്ന് പറയുന്നു. ശങ്കരാചാര്യരുടെ അനുയായികളായ വേദാന്തികളെയാണ് ഇവർ അറിയപ്പെടുന്നത്. രാമാനുജാചാര്യർ, മധ്വാചാര്യർ, വിഷ്ണുസ്വാമി എന്നിവരെ പോലുള്ള വൈഷ്ണവരെന്ന് വിളിക്കപ്പെടുന്നവരാണ് മറ്റൊരു വിഭാഗം. ശങ്കര സമ്പ്രദായവും വൈഷ്ണവ സമ്പ്രദായവും രണ്ടും കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് അല്ലെ സുപ്രീം ലോർഡ് ഹെഡ്. അത് എല്ലാവരും അംഗീകരിക്കപ്പെടുന്നത് തന്നെയാണ്. ശങ്കരാചാര്യർ നിരാകാര ബ്രഹ്മവാദിയായി കരുതപ്പെടുന്നു. അദ്ദേഹം നിരാകാര ബ്രഹ്മത്തിന്റെ പ്രചാരകനായിരുന്നു. എന്നാൽ അദ്ദേഹം പ്രച്ഛന്നനായ ഒരു സാകാരവാദിയായിരുന്നു എന്നതാണ് വാസ്തവം. തന്റെ ഭഗവത്ഗീതയ്ക്കുള്ള വ്യാഖ്യാനത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, പരമപുരുഷനായ നാരായണൻ വിശ്വാവിഷ്കാരത്തിന് അതീതനാണ്. മാത്രമല്ല അദ്ദേഹം വീണ്ടും ഉറപ്പിച്ചു പറയുകയാണ്, ആ പരമദിവ്യോത്തമ പുരുഷനായ നാരായണൻ കൃഷ്ണൻ തന്നെയാണ് എന്ന്. ഇപ്പോൾ സുപ്രീം ലോർഡ് ഹെഡ് ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കണം, ഭഗവാൻ കൃഷ്ണൻ. ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായിട്ട് മനുഷ്യ നാട്യത്തില് ഇവിടെ വന്നതാ അല്ലെ? ഇപ്പൊ അച്ഛനമ്മമാരുടെ പേര് പ്രത്യേകം എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. കൃഷ്ണനെ എല്ലാ അതീന്ദ്രിയവാദികളും പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിക്കുന്നു. കൃഷ്ണൻ അരുളി ചെയ്യുന്നത് എന്തും നമ്മൾ അംഗീകരിക്കും. ഇതാണ് കൃഷ്ണാവബോധം. ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കുക, ഭഗവാന്റെ വാണികളെ മനസ്സിലാക്കി അത് പ്രായോഗികമാക്കുക ജീവിതത്തില്.
അതാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. അപ്പൊ അനുമാനം, നിഗമനം എന്ന് രണ്ടുണ്ട്. അനുമാന രീതിയിൽ നിങ്ങൾ മനുഷ്യനെ നശ്വരൻ എന്ന് അംഗീകരിക്കും. നിങ്ങളുടെ അച്ഛൻ പറയുന്നു മനുഷ്യൻ നശ്വരനാണ്. നിങ്ങളുടെ സഹോദരിയും പറയുന്നു മനുഷ്യൻ നശ്വരൻ എന്ന്. മനുഷ്യൻ നാശമുണ്ട് അല്ലേ? ഏറി കൂടി വന്നിട്ടുണ്ടെങ്കിൽ 100 വർഷേ ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും പോണം ഇവിടുന്ന് അല്ലേ? ഇപ്പൊ മനുഷ്യൻ നശ്വരനാണ് എല്ലാരും പറയുന്നത്. എന്നാൽ പരീക്ഷണത്തിന് ഉദ്യമിക്കാതെ തന്നെ മനുഷ്യൻ നശ്വരൻ എന്നത് നിങ്ങൾ വസ്തുതയായി അംഗീകരിക്കുന്നു. മനുഷ്യൻ നശിക്കുന്നതാണോ എന്ന് ഗവേഷണം നടത്തണം എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഓരോ വ്യക്തിയെ പറ്റിയും പഠിക്കേണ്ടതായിട്ട് വരും. അപ്പൊ മരിക്കാത്ത ചിലരുണ്ടെന്ന് തോന്നിയേക്കാനും സാധ്യതയുണ്ട്. എന്നാൽ അത്തരക്കാരെ നേരിട്ട് കണ്ടില്ല എന്നും ചിന്തിക്കും അല്ലെ? അതിനാൽ നിങ്ങളുടെ ഗവേഷണം ഒരിക്കലും പൂർത്തീകരിക്കുകയില്ല. സംസ്കൃതത്തിൽ ഇതിനെ ആരോഹണ പ്രക്രിയ എന്ന് പറയും. ഈ ഭൗതികതയില് ഉള്ള പലതും ഇങ്ങനെ പഠിച്ചറിയാൻ വേണ്ടിയിട്ട് ഗവേഷണം നടത്തുക, അതൊരിക്കലും പൂർത്തിയാവില്ല അല്ലെ? ഇവിടെയുള്ള എല്ലാം പഠിച്ചു കഴിയുക അങ്ങനെ ഒരു സംഭവം ഇല്ല. അങ്ങനെ പഠിക്കാൻ ഗവേഷണം നടത്തി വരണ ആൾക്കാര് ആരോഹണ പ്രക്രിയയിലാണ് എന്ന് പറയും. സ്വന്തം യത്നത്തിലൂടെ ജ്ഞാനം നേടണമെങ്കിൽ അപൂർണ ഇന്ദ്രിയങ്ങളിലൂടെ ശരിയായ അനുമാനത്തിലെത്താൻ ഒരിക്കലും കഴിയില്ല. അത് അസാധ്യമാണ്. അപ്പോ സ്വന്തം പ്രയത്നത്തിലൂടെ ജ്ഞാനം നേടുക. എന്നാല് ഈ അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് അല്ലെ? അതുകൊണ്ട് തന്നെ ഏതു വിധത്തിലും ശരിയായ അനുമാനത്തിലെത്തുക എന്നുള്ളതൊക്കെ കുറച്ച് അസാധ്യമാണ്. ബ്രഹ്മസംഹിതയിൽ പറയണത് എന്താ? മനസ്സിന്റെ വേഗതയിലുള്ള ഒരു വിമാനത്തിൽ യാത്ര ചെയ്ത് മനസ്സിനെ അങ്ങനെ ഈ മനസ്സിന്റെ വേഗതയിലുള്ള ഒരു വിമാനത്തിൽ യാത്ര ചെയ്ത് നോക്കുക. അപ്പോ നമ്മുടെ ഭൗതിക വിമാനത്തിന് മണിക്കൂർ 2000 മൈലേ വേഗത ഉള്ളത്. മനസ്സിന്റെ വേഗതയോ അല്ലേ പറയാൻ പറ്റില്ല. നമ്മൾ സ്വന്തം വീട്ടിൽ ഇരിക്കുകയോ കിടക്കുകയാണെങ്കിൽ 10,000 മൈൽ അകലെയുള്ള ഇന്ത്യയെ പറ്റി പെട്ടെന്ന് ചിന്തിക്കുന്നു. ഇത് ഇന്ത്യയിലല്ലാത്തപ്പോൾ എഴുതിയതാണ്, അതുകൊണ്ട് ഇന്ത്യയെ പറ്റി അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുന്നു. അത് അപ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിലെത്തുകയായി. നിങ്ങളുടെ മനസ്സ് അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോ മനസ്സിന്റെ വേഗത എന്ന് പറയുന്നത് അത്രയും അധികമാണ്. കൊണ്ട് പ്രസ്താവിക്കപ്പെടുന്നത് എന്താ? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നിങ്ങൾ ഈ വേഗതയിൽ സഞ്ചരിച്ചാൽ ആധ്യാത്മിക വിഹായസ് അപരിമിതമാണ് എന്നറിയാം. അപ്പൊ നമ്മള് രാധാറാണിയെ ഭക്തിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം അല്ലെ? മാത്രല്ല നമ്മള് എന്ത് വേണം? എത്ര ആധ്യാത്മിക വിഹായസ് എത്ര അപരിമിതാണെങ്കിലും നമുക്ക് ചിന്തിച്ചുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് അല്ലെ? ഭഗവത് ധാമം വിദൂരത്തിലാണെങ്കിലും ഒരു ഭക്തൻ സങ്കല്പത്തിലൂടെ അങ്ങോട്ട് എത്താൻ കഴിവുള്ള ആളാവും. അതുകൊണ്ട് വൈദിക ശാസനം എന്തെന്നാൽ ഒരാൾ വിശ്വാസ്യനായ ആധ്യാത്മിക ആചാര്യനെ, അതായത് ഗുരുവിനെ സമീപിക്കണം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അവിടുന്ന് വൈദിക സന്ദേശം ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം. നമ്മളിപ്പോ ഒരു ഗുരു ആധ്യാത്മിക ആചാര്യനെ തിരഞ്ഞെടുക്കുമ്പോഴും കുറച്ചൊക്കെ നമുക്കും ടെസ്റ്റ് ചെയ്തിട്ട് എടുത്താൽ മതി. വൈദിക സന്ദേശം ശരിയായ സ്രോതസ്സിൽ നിന്ന് ശരിയായി കേട്ട് പഠിച്ച ആളായിരിക്കണം ഒരു ഗുരു ആകേണ്ടത്. അല്ലാത്ത പക്ഷം വിശ്വാസ്യനല്ല. വേണ്ട വിധം ബ്രഹ്മത്തിൽ മനസ്സ് ഉറച്ച ആളായിരിക്കണം. ഇവയാണ് 2 യോഗ്യതകൾ. ബ്രഹ്മത്തിൽ മനസ്സുറച്ചിട്ടുള്ള ആളാവണം അല്ലെ? അങ്ങനെയുള്ള ആൾക്ക് എന്താണ് ഈ ഗുരു ആവാനുള്ള അർഹതയുണ്ട് അല്ലെ? ശരിയായ സ്രോതസ്സിൽ നിന്ന് ജ്ഞാനം സിദ്ധിച്ച ആളായിരിക്കണം ഗുരു. കൃഷ്ണാവബോധ പ്രസ്ഥാനം വൈദിക തത്വങ്ങളിൽ നിന്ന് പൂർണ്ണമായ ആധികാരികത കൈവരിച്ചിട്ടുണ്ട്.
എന്താണ് ഈ വൈദിക അന്വേഷണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ലക്ഷ്യം എന്താ? കൃഷ്ണനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ബ്രഹ്മസംഹിതയിൽ പറയണ്ടേ, കൃഷ്ണനെ ഗോവിന്ദന് എണ്ണമറ്റ രൂപങ്ങളുണ്ട്, പക്ഷെ അവയെല്ലാം ഒന്ന് തന്നെ. നശ്വരമായ നമ്മുടെ ശരീരം പോലെയല്ല അത്. അവിടുത്തെ രൂപത്തിന് നാശമില്ല. എൻ്റെ ശരീരത്തിന് തുടക്കമുണ്ട്, എന്നാൽ അവിടുത്തെ ശരീരത്തിന് തുടക്കമില്ല. അത് അനന്തമാണ്. അവിടുത്തെ രൂപത്തിന് അവസാനമില്ല. അവിടുന്ന് ഗോലോക വൃന്ദാവനമെന്ന സ്വധാമസ്ഥനാണെങ്കിലും സർവവ്യാപിയുമാണ്. അദ്ദേഹം അതിപുരാതന പുരുഷനാണ്. എന്നിരുന്നാലും ചിത്രങ്ങളിൽ ഭഗവാൻ കൃഷ്ണൻ 15ഓ 20ഓ വയസ്സുള്ള നവയൗവനയുക്തനായി കാണുന്നു. നിങ്ങൾക്ക് ഒരിക്കലും ഈ ജലത്തിൽ ഒരിക്കലും ഭഗവാനെ നമ്മൾ പ്രായം ചെന്ന ഒരു രൂപത്തില് കാണാൻ സാധിച്ചിട്ടില്ല, അല്ലെ? കിശോര രൂപം, അല്ലെ? അങ്ങനെ കാണാം. ശ്യാമസുന്ദര രൂപം യൗവനത്തിലുള്ള ഈശ്വരൻ ഒരിക്കലും വാർദ്ധക്യം പ്രാപിക്കണില്ല എന്ന് നമ്മൾ അറിയണം. അതാണ് ഭഗവാന്റെ അപാരമായിട്ടുള്ള കഴിവ്. വൈദിക സാഹിത്യം പഠിക്കുന്നതിലൂടെ ഭഗവാനെ അന്വേഷിച്ചാല് വിസ്മയിക്കാനാണ് ഇടവരിക, അല്ലെ? ഭഗവാന് പ്രായമാവില്ല, എന്നും 16 വയസ്സാ, അല്ലേ? തുടക്കത്തിൽ ഒരു വേദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെ? അത് വായിക്കേണ്ട ആവശ്യമില്ല. ആധ്യാത്മിക ഗുരുവിന്റെ അധരങ്ങളിൽ നിന്ന് ശ്രവിക്കുന്ന മാത്രയിൽ തന്നെ കാര്യം ദഹിക്കാൻ കഴിയുന്ന അത്ര അധികം ബുദ്ധിയും തീവ്രമായ ഓർമ്മശക്തിയും ഉള്ളവരായിരുന്നു അന്നത്തെ കാലത്ത് സത്യലോകത്തിലൊക്കെ ഉള്ളവര്, അല്ലെ? അല്ലെങ്കിൽ ദ്വാപരയുഗത്തിന്റെ ആദ്യ കാലത്തിലൊക്കെ ഉള്ളവര് ബുദ്ധി കൂടുതലുള്ളവരായിരുന്നു. ഭാവാർത്ഥം മുഴുവനും അപ്പൊ തന്നെ ഗ്രഹിച്ചിരിക്കും. ഗുരുവിന്റെ മുഖത്ത് നിന്ന് ഒരു വട്ടം കേൾക്കുമ്പോ തന്നെ അവരെല്ലാം ഗ്രഹിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ 5000 കൊല്ലങ്ങൾക്ക് മുമ്പ് വ്യാസദേവൻ കലിയുഗത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വേദം ഗ്രന്ഥരൂപത്തിലാക്കി. അപ്പൊ അതുവരെ കേട്ട് ഒരു ഗുരു പറയും, ശിഷ്യൻ കേട്ട് മനസ്സിലാക്കും. ആ ശിഷ്യൻ പിന്നെ ഗുരുവാകുമ്പോ തന്റെ ശിഷ്യർക്ക് പകർന്നു കൊടുക്കും. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ ആ അറിവ് ഇങ്ങനെ നിലനിർത്തി. അപ്പൊ ഇവിടെ അതില് പറയാണ് 11,000 രൂപ തെറ്റിപ്പോയിട്ടോ. കൃഷ്ണ തുടക്കത്തില് ഒരു വേദം ഉണ്ടായിരുന്നേന്ന് പറഞ്ഞു. പിന്നെന്താണ്? അന്നത്തെ ആളുകൾക്ക് എന്തായിരുന്നു? റിട്ടൺ വേണ്ട, അല്ലെ? വേദങ്ങൾ റിട്ടൺ ആയിട്ടല്ല, ശ്രുതി. ഒരു ഗുരു പറഞ്ഞു തരും, അതുപോലെ കേട്ട് അപ്പൊ തന്നെ ഗ്രഹിക്കാനുള്ള കഴിവ്, അതിന്റെ അർത്ഥമൊക്കെ മനസ്സിലാക്കാനുള്ള കഴിവ്, ബുദ്ധി ഉണ്ടായിരുന്നു അന്നത്തെ ആളുകൾക്ക്. ഇപ്പോഴുള്ളവരോ കലിയുഗത്തിൽ എന്താ? പ്രായേണ അല്പായുഷ സഭ്യ കലൗ അസ്മിൻ യുഗേ ജന മന്ദാ സുമന്ദമതയോ മന്ദഭാഗ്യോ വിപദ്രുത എന്ന് ഭാഗവതത്തിലെ വരികള്. അല്പായുസുകളാ കലിയുഗത്തിലുള്ളവര്, ഓർമ്മശക്തി കുറഞ്ഞവരാ, ബുദ്ധി കൂർമ്മതയില്ലാത്തവരാ. അതുകൊണ്ട് അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് വ്യാസദേവര് ഈ 4 വിഭജിച്ചത്. അങ്ങനെ വിഭജിച്ചതിന് ശേഷം തന്റെ 4 ശിഷ്യന്മാരെ അത് പഠിപ്പിച്ചു, അതിന്റെ ചുമതല ഏൽപ്പിച്ചു. തദനന്തരം ബുദ്ധി കുറഞ്ഞ ജനവിഭാഗങ്ങളായ സ്ത്രീവർഗത്തെയും ശൂദ്രവർഗത്തെയും ദ്വിജബന്ധുവർഗത്തെയും പരിഗണിച്ചു. ദ്വിജബന്ധു എന്നാൽ ഉന്നത കുടുംബങ്ങളിലെ ജാതരായിട്ടും ഉചിത യോഗ്യതകൾ നേടാതെ പോയവരാണ്. ഹരേ കൃഷ്ണ. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചയാൾ ബ്രാഹ്മണന്റെ ധാർമ്മിക ഗുണങ്ങൾ നേടാത്ത പക്ഷം ദ്വിജബന്ധു എന്ന് വിളിക്കും. ദ്വിജബന്ധു, അയാൾ ബ്രാഹ്മണനല്ല, ബ്രാഹ്മണ ബന്ധു എന്ന് വേണമെങ്കിൽ വിളിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഭാരതത്തിന്റെ ചരിത്രം എന്ന് വിളിക്കപ്പെടുന്ന മഹാഭാരതം രചിച്ചു, അല്ലെ? അപ്പൊ എന്താണ്? 4 വിഭാഗമായിട്ട് വേദങ്ങളെ വ്യസിച്ചിട്ട് 4 ശിഷ്യന്മാർക്ക് അത് പകർന്നു കൊടുത്തു, അതിന്റെ ചുമതല ഏൽപ്പിച്ചു. അവരത് അവരുടെ ശിഷ്യർക്ക് പകർന്നു കൊടുത്തു. അങ്ങനെ പോയി. പിന്നെ സ്ത്രീകള്, ശൂദ്രര്, ദ്വിജബന്ധുക്കള്, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് മഹാഭാരതം രചിച്ചത് വ്യാസദേവൻ. പിന്നെ 18 പുരാണങ്ങള്, 4 വേദങ്ങള്, ഉപനിഷത്തുക്കള് എന്നിവയൊക്കെ വൈദിക സാഹിത്യം തന്നെയാണ്. പുരാണങ്ങളായാലും വേദങ്ങളായാലും എല്ലാം ഉപനിഷത്തുക്കളും ഒക്കെ വൈദിക സാഹിത്യം തന്നെയാണ്.
വ്യാസദേവർ തുടർന്ന് വേദാന്ത സൂത്രം എന്നറിയപ്പെടുന്ന കൃതിയിൽ ജ്ഞാനികൾക്കും ചിന്തകന്മാർക്കും വേണ്ടി വൈദിക വിജ്ഞാനത്തെ സംഗ്രഹിച്ചു. ഹരേ കൃഷ്ണ. ഉറക്കം വന്നു. വ്യാസദേവൻ സ്വന്തമായിട്ട് തന്നെയാണ് വേദാന്ത സൂത്രം രചിച്ചതും. ശ്രീമദ് ഭാഗവതത്തിലെ ഒരു കഥയാണെന്നാ പറയണേ. നിരവധി പുരാണങ്ങളും ഉപനിഷത്തുക്കളും രചിച്ചിട്ടും വേദാന്ത സൂത്രം രചിച്ചിട്ടും വേദവ്യാസന് വേണ്ടത്ര സംതൃപ്തി വന്നില്ല. അപ്പോഴാണ് ശ്രീ നാരദമുനി അവിടെ വരണത്. അപ്പോ പറഞ്ഞു, എന്താണ് കൃതജ്ഞത തോന്നാത്തത് എന്ന് ചോദിച്ചപ്പോ നാരദമുനി പറഞ്ഞു, അങ്ങ് ഈ വേദാന്തത്തിനെ ഒന്നും കൂടെ വിപുലീകരിക്കണം. വേദാന്തം എന്ന് പറഞ്ഞാൽ പരമജ്ഞാനമാണ്. പരമമായ ജ്ഞാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ്. എല്ലാ വേദങ്ങളിലൂടെയും ഒരാൾ അറിയേണ്ടത് കൃഷ്ണനെയാണ് എന്ന് പറയുന്നുണ്ട്. വേദാന്തകൃത് വേദവിദേവചാഹം അല്ലെ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമബോഹനം ച വേദശ്ച സർവൈരഹമേവ വേദ്യോ വേദവിദേവചാഹം. വേദാന്തകൃത് വേദവിദേവചാഹം 15-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം ഭഗവത്ഗീത. അതിൽ പറയുന്നുണ്ട് അല്ലെ, വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഒക്കെ ഭഗവാൻ കൃഷ്ണനാണ്. പരമലക്ഷ്യം കൃഷ്ണനാണ് അല്ലെ. നമ്മളുടെ വേദാന്ത തത്വചിന്തയുടെ എല്ലാ വൈഷ്ണവ വ്യാഖ്യാനങ്ങളിലും ഈ വസ്തുത വിശദമാക്കപ്പെടുന്നുണ്ട്. ഗൗഡീയ വൈഷ്ണവരായ നമുക്ക് ബലദേവ വിദ്യാഭൂഷന്റെ ഗോവിന്ദ ഭാഷ്യം എന്ന് വിളിക്കുന്ന വേദാന്ത തത്വശാസ്ത്രത്തിന്റെ തനതായ വ്യാഖ്യാനം ലഭ്യമാണ്. രാമാനുജാചാര്യർക്കും മധ്വാചാര്യർക്കും ഒക്കെ ഇതിൽ വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വ്യാഖ്യാനങ്ങൾ ഉണ്ട്. വേദാന്തത്തിന്റെ ആദ്യ വ്യാഖ്യാനം വൈഷ്ണവരുടേതല്ലാത്തതിനാൽ ശങ്കരാചാര്യരുടേത് മാത്രമാണ് വേദാന്ത വ്യാഖ്യാനം എന്ന തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടായി. അതിനു പുറമെ വ്യാസദേവൻ സ്വയമേവ പൂർണ്ണ വേദാന്ത വ്യാഖ്യാനമായി ശ്രീമദ് ഭാഗവതം രചിച്ചു. അപ്പൊ വേദാന്തത്തിന്റെ വ്യാഖ്യാനം എന്ന് തന്നെയാണ് ശ്രീമദ് ഭാഗവതത്തിനെയും പറയണത്. അപ്പൊ ശ്രീമദ് ഭാഗവതം തുടങ്ങണ തന്നെ ജന്മാദ്യസ്യ യഥാ എന്നുള്ള പ്രഥമ വേദാന്ത സൂത്രവാക്യം കൊണ്ട് തന്നെയാണ്. ജന്മാദ്യസ്യ യഥാ എന്ന വാക്യം ഭാഗവതത്തിൽ പൂർണ്ണമായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. എന്താണ് ബ്രഹ്മം അഥവാ നിരപേക്ഷ സത്യം എന്ന് വേദാന്ത സൂത്രം സൂചിപ്പിക്കുന്നുണ്ട്. യാതൊന്നിൽ നിന്നാണോ സർവവും ഉദ്ഭൂതമാകുന്നത് അതാണ് നിരപേക്ഷ പരമനിരപേക്ഷ സത്യമായിട്ടുള്ളത് അല്ലേ. ഭഗവാൻ പറയുന്നുണ്ട്, എല്ലാം എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോ ഏതൊന്നിൽ നിന്നാണോ സർവവും ഉത്ഭൂതമാകുന്നത് അത് തന്നെയാണ് പരമ നിരപേക്ഷമായിട്ടുള്ള സത്യം. ഇതാണ് സംഗ്രഹം. ശ്രീമദ് ഭാഗവതത്തില് ഇത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സകല വസ്തുക്കളും നിരപേക്ഷ സത്യത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നിരപേക്ഷ സത്യത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? അത് ഭാഗവതത്തില് വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നിരപേക്ഷ തത്വം എന്നുള്ളത് ബോധമാണ്, നമ്മുടെ അവബോധമാണ്. അവിടുന്ന് സ്വയം പ്രകാശകമാനമാണ്, സ്വരാട്ടാണ് അല്ലെ. ഭഗവാനിൽ നിന്നാണ് ഈ ബ്രഹ്മജ്യോതിസ് പോലും ഉണ്ടാവുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വിജ്ഞാനം ലഭിച്ചാണ് നമ്മൾ ബോധവും ജ്ഞാനവും ആർജിക്കുന്നത് അല്ലെ. പക്ഷേ ഭഗവാൻ തന്നെയാണ് ജ്ഞാനം, ബോധം എല്ലാം അല്ലെ. നമ്മൾക്കോ മറ്റുള്ളവരിൽ നിന്ന് വേണം ബോധവും ജ്ഞാനവും ഒക്കെ ആർജിക്കാൻ. അവിടുത്തെ പറ്റി പറഞ്ഞാൽ അവിടുന്ന് സ്വയം ഭാസുര തേജസ്വിയാണ്. ഭഗവാൻ ആരാ? ഭാസുര തേജസ്വിയാണ്. സകല വൈദിക ജ്ഞാനത്തിന്റെയും സംഗ്രഹമാണ് വേദാന്ത സൂത്രം. വൈദിക ജ്ഞാനം നേടണമെന്ന് ആഗ്രഹിക്കുന്നവർ ശ്രീമദ് ഭാഗവതത്തിൽ നിന്നു തന്നെ വൈദിക ജ്ഞാനത്തിന്റെ വിശദീകരണം മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നാണ് ഞങ്ങളുടെ അപേക്ഷ. അപ്പോ നമ്മൾ എപ്പോഴും ഭാഗവതം പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഭഗവത്ഗീത നമ്മൾ കുറച്ച് പഠിച്ചു അല്ലെ, ഒപ്പം തന്നെ ഭാഗവതവും പഠിക്കാൻ ശ്രമിക്കണം. നിങ്ങളെല്ലാവരും രാവിലെ ഭാഗവതം ക്ലാസ്സിൽ കയറുന്നുണ്ട് എന്ന് വിചാരിക്കണു. എല്ലാവരും കയറാം. രാവിലെ പറ്റാത്തവർക്ക് വേറെയും സമയങ്ങളുണ്ട്, കയറാം. സമ്പൂർണനായിട്ടുള്ള ആ ആബ്സല്യൂട്ട് ട്രൂത്ത്, പരമസത്യമായിരിക്കുന്ന ആ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരുന്ന ഈശോപനിഷത്താണ് നമ്മളിപ്പോ പഠിക്കുന്നത്. അതിന്റെ അവതാരികയാണ് നമ്മളിപ്പോ കണ്ടത്.
അവതാരിക ഒന്നും കൂടെ വായിച്ചു നോക്കൂ കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഞാനൊന്ന് ഉറങ്ങിപ്പോയി, എന്താ പറഞ്ഞതെന്ന് തന്നെ എനിക്കറിയണില്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതിന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ ഗ്രൂപ്പില്? ഇല്ലല്ലോ. ഇല്ല മാതാജി, വന്നിട്ടില്ല. അടുത്ത ദിവസം ശാന്തി ഇടാം. ശാന്തിമന്ത്രം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, നോക്കി വെച്ചോ എല്ലാരും. നാളെ എടുക്കുന്നു. പുസ്തകം ഇല്ലാത്തവർക്ക് അല്ലേ, ഇല്ലാത്തവർ നോക്കി വെച്ചു. ധ്യാനം നാളെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. നാളെ മന്ത്രം 1 എടുക്കൂട്ടോ, ധ്യാനവും മന്ത്രം 1. അങ്ങനെ നമുക്ക് ഫാസ്റ്റ് ആയിട്ട് പോകാം. 18 മന്ത്രല്ലേ ഉള്ളത്. 18 മന്ത്രത്തിൽ 2 or 3 ഒക്കെ വെച്ചിട്ട് പോകും നമ്മൾ. ഇത് കാണാതെ പഠിക്കണോ മാതാജി മന്ത്രം? മന്ത്രം ഇപ്പൊ പഠിക്കണ്ടായിരിക്കും അല്ലേ, എനിക്കറിയില്ല. ആദ്യത്തെ ധ്യാനമന്ത്രം പഠിച്ചോ, അത് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ. ധ്യാനവും 1 പഠിച്ചാൽ നല്ലതാ. മന്ത്രം 1 2 പഠിച്ചോ, മിനിമം പഠിക്കാൻ എളുപ്പമാണ്. അതെന്താ എപ്പോഴായാലും ആവശ്യം വരും. ഭക്തിശാസ്ത്രിയിലായാലും ബൈഹാർട്ട് പഠിക്കേണ്ടി വരും. എല്ലാവരും മുടങ്ങാതെ ക്ലാസ്സിൽ കയറണേ. ആ, ഇപ്പൊ 26 പേരുണ്ട്. ഇന്നലെ വരാത്തവരെയൊക്കെ വിളിച്ചു എന്തോ. വിളിച്ചായിരുന്നു മാതാജി. അപ്പൊ എന്താ ഓരോരുത്തർക്കും ഓരോ ബുദ്ധിമുട്ടുകളാ. ചിലര് ഹോസ്പിറ്റലിലാണ്.